ടെക്സഞ്ചേരിയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഇവർക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുന്ന ഒരു ചെറിയൊരു ഗ്യാരേജാണ്. വേറെ ഒന്നുമില്ല സുഹൃത്തുക്കളെ, ഇപ്പോൾ നമുക്ക് വണ്ടിയുടെ എ സിയുടെ ഒക്കെ പണി ചെയ്യണമെങ്കിൽ നല്ലൊരു ഗ്യാരേജ് ഇതാ ഇവിടെ നമ്മുടെ സാൽമിയിലുണ്ട്. സാൽമിയ നമ്മുടെ ബ്ലോക്ക് 10 നമ്മുടെ ഗാർഡൻ്റെ അടുത്തായിട്ട് വരും. ഇത് ബാക്കിലുള്ള ഗാർഡനാണ്, ഗാർഡൻ്റെ തൊട്ടടുത്തായിട്ട് വരും. പിന്നെ നമ്മുടെ അതിൻ്റെ അപ്പുറത്തേന് നമ്മുടെ വിനീതേൻ്റെ വർക്ക്ഷോപ്പുണ്ട്. പക്ഷേ എ സിയുടെ മെയിൻ പണി എല്ലാവരും പറയുന്നത് ഇവിടെയാണ് ചെയ്യാൻ പറ്റുന്നത്. എൻ്റെ വണ്ടിക്ക് ഇതാണ്ട് എ സിയുടെ പണി ചെയ്യാൻ കൊണ്ടുവന്നതാണ്. അപ്പം ഇവിടെയുള്ള വർക്ക്ഷോപ്പും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. പിന്നെ അതുമാത്രമല്ല കുഴപ്പമില്ല, അത്യാവശ്യം കുഴപ്പമില്ല. എന്തോ ചെറിയൊരു വാഷറിൻ്റെ പ്രശ്നമാണ്. വേറൊരു വർക്ക്ഷോപ്പ് കാണിച്ചപ്പോൾ പറഞ്ഞാൽ അത് കംപ്രസർ പോയതാണെന്ന് പറഞ്ഞു. ഇപ്പം ആ പുള്ളിക്കാരൻ അഴിച്ച് ചെക്ക് ചെയ്തപ്പം വാഷറിൻ്റെ എന്തോ ചെറിയ പ്രശ്നം മാത്രമേ ഉള്ളൂ. അപ്പം അത് വാഷർ ഇപ്പോൾ ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നല്ലൊരു വർക്ക്ഷോപ്പാണ്. അത്യാവശ്യമുള്ളവർക്ക് നമ്മുടെ ഡ്രൈവർ സുഹൃത്തുക്കൾക്ക് എന്തായാലും പ്രയോജനമാവും എന്ന് വിശ്വസിക്കുന്നു. അറിയാമായിരിക്കും, സ്ഥലമിലുള്ളവർക്ക് അറിയാമായിരിക്കും. ഇതാണ് ഈ വർക്ക്ഷോപ്പ് ഉണ്ടല്ലോ. ഈ വർക്ക്ഷോപ്പിലൊരു പ്രത്യേകത ഈ വീട് മിക്കവാറുള്ള വർക്ക്ഷോപ്പുകളിലും മരങ്ങളുണ്ട്. പക്ഷേ അതാണ് കണ്ടില്ലേ, ഇതൊരു അടിപൊളിയാണ്. 2 മരത്തിൻ്റെ നടുക്കൊരു കസാര ഇട്ടിട്ടുണ്ട്. പിന്നെ ഓയിൽ ചേഞ്ച് കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്, അത്യാവശ്യം കുഴപ്പമില്ല. പിന്നെ വർക്ക്ഷോപ്പിനകത്തൊന്ന് കയറി നോക്കാം. വർക്ക്ഷോപ്പിനകത്ത് എല്ലാത്തരം ഓയിലുകളും ഇവിടെ അവൈലബിളാണ്. പ്രത്യേകിച്ച് നമ്മളെ കാസ്ട്രോളിൻ്റെ ഓയിൽ ചേഞ്ചിങ്ങും കാര്യങ്ങളൊക്കെ ഇവിടെയുണ്ട്. പിന്നെ മെയിൻ്റനൻസും കാര്യങ്ങളും പിന്നെ എല്ലാ സംവിധാനങ്ങളും ഉണ്ട്. ആവശ്യമുള്ളവർ ഇവിടെ വന്നാൽ മതി സുഹൃത്തുക്കളെ. അപ്പോൾ എല്ലാ ഇതുമുണ്ട്, എല്ലാ മെക്കാനിക്കും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ പിന്നെ എ സി മാത്രമല്ല, പിന്നെ എന്താ പറയുക, നമ്മളെ ഓയിൽ ചേഞ്ച് ബാക്കിയുള്ള എല്ലാ സെറ്റപ്പും ഉണ്ട്. പിന്നെ പുതിയ ബാറ്ററി ഉണ്ട്. പിന്നെ ഗ്യാസ് നിറയ്ക്കാന്നുള്ള, ഇപ്പം ഇനിയിപ്പോൾ തണുപ്പാണ് വരുന്നത്, ഗ്യാസിൻ്റെ ആവശ്യം കാണത്തില്ല. ഇപ്പോൾ നമ്മുടെ വണ്ടി ഇപ്പം ശരിയായിരിക്കുകയാണ്. 2 പ്രോബ്ലം ഉണ്ടായിരുന്നു. ഒന്ന് ഗ്യാസിൻ്റെ പ്രോബ്ലം, പിന്നെ ഒന്ന് നമ്മുടെ എന്താ പറയുക, റേഡിയേറ്ററിൽ വെള്ളം നിൽക്കുന്നില്ല. അപ്പോൾ അതിൻ്റെ ഒരു കംപ്ലയിൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എത്ര രൂപയായി എന്നൊന്നും എനിക്കറിയത്തില്ല. നമുക്ക് എന്തായാലും നോക്കിക്കളയാം. ഓക്കെ, സാൽമിയ ബ്ലോക്ക് 10 ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഗാർഡൻ്റെ അടുത്താണ്. അപ്പോൾ ധൈര്യമായിട്ട് വരാം. ഇത് നമ്മുടെ ഒരു പാകിസ്ഥാനി സുഹൃത്തിൻ്റെ ഒരു ഗ്യാരേജാണ്. അപ്പം എന്തായാലും നിങ്ങൾക്ക് എ സിയുടെ വർക്കെല്ലാം നല്ല രീതിയിൽ പെർഫെക്റ്റായിട്ട് ചെയ്യുമെന്ന് പറഞ്ഞിട്ടാണ് ഞാനിവിടെ വന്നത്. നമുക്കറിയാം തൊട്ടടുത്ത് നമ്മൾ വിനീതേട്ടൻ്റെ വർക്ക്ഷോപ്പുണ്ട്. അവിടെ ഞാൻ ഇതുവരെ വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ എന്തായാലും നമുക്ക് അവിടെയും നമുക്കൊന്ന് പരിചയപ്പെടണം. പിന്നെ അത് മാത്രമല്ല ഒരുപാട് എന്താ പറയുക, നല്ല ഒരു സെറ്റപ്പ് എന്നാണ് പറയുന്നത്. എങ്ങനെയാണ് റേറ്റും കാര്യങ്ങളൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ എന്തായാലും എല്ലാവരും പറഞ്ഞ് നല്ല റേറ്റ് കുറവാണെന്നൊക്കെയാണ് പറഞ്ഞത്. താല്പര്യമുള്ളവർക്ക് ഞാൻ താഴെ നമ്പർ കൊടുത്തിരിക്കാം. ആ നമ്പറിൽ നിങ്ങൾക്ക് വിളിച്ചിട്ട് ഇവിടെ വന്നാൽ മതി. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയുള്ള സുഹൃത്തുക്കളെ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുക, ഒരു കൊച്ചു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുകയെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെയുള്ള ബെൽ ബട്ടൺ അമർത്തിയാൽ നമ്മളിരുന്ന വീഡിയോസിന് ഓരോ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ മുമ്പിൽ വരുന്നതാണ്. പിന്നെ അതുമാതിരി ഓഫറും കാര്യങ്ങളൊക്കെ ഇനി മുമ്പോട്ട് വരുന്നതാണ്. ദീപാവലി ഓഫർ ഉടനെ വരുന്നതാണ്. ഓക്കെ.